हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी प्रत्यात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂർ രസാമൃത സിന്ദൂർ വിഷൻ ക്ലാസ് ഈശോപനിഷത്ത് റിവിഷൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ഒരു പ്രാവശ്യം നാമം ജപിച്ചാല് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച എത്ര പ്രാവശ്യം ചൊല്ലണ, എന്താ പറയാ, 3 പ്രാവശ്യം വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന് തുല്യാന്നല്ലേ പറഞ്ഞത്? അല്ലേ പറഞ്ഞേ? അപ്പൊ അത് ഓർത്താ നമ്മൾക്ക് ഒരു പ്രാവശ്യം നമുക്ക് എന്നും ജപിച്ചാൽ എല്ലാവരും ജപിച്ചോളൂ. ഒരു പ്രാവശ്യം ലാസ്റ്റ് നാമം ജപിക്കുമ്പോ കേട്ടോ. അപ്പൊ നമ്മള് 9ാമത്തെ തൊട്ടല്ലേ നമ്മള് റിവിഷനിങ് അടുത്തത് വേണ്ടത്. 9 തൊട്ടുള്ള അധ്യായങ്ങളാണ്, മന്ത്രങ്ങളാണ് നമ്മുടെ റിവിഷൻ. ഞാനൊന്ന് മ്യൂട്ട് ചെയ്യണ്ട എല്ലാവരും. നമുക്കൊരു പ്രോബ്ലം ഉണ്ട്, നമ്മൾ അല്ലെങ്കിൽ പറഞ്ഞു പോകും. ഹരേ കൃഷ്ണ. കോഹോസ്റ്റ് ആക്കി വെക്കണം. എന്തെങ്കിലും പറയാണ്ടെങ്കിൽ ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യണം കേട്ടോ ആർക്കെങ്കിലും. ഞാനിപ്പോ മ്യൂട്ട് ചെയ്തു എല്ലാവരെയും. കാണുന്നില്ലല്ലോ ആരെയും. ഒന്ന് ലതാ മാതാജിനെ കണ്ട് കോഹോസ്റ്റ് ആക്കി വെക്കുന്നുണ്ട്. ലക്ഷ്മി മാതാജി എവിടെ? താഴെ ഒരാളാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ നമ്മള് മന്ത്രം 9, 10, 11 നമ്മള് 4 ഗ്രൂപ്പാണ് ഇവിടെ മന്ത്രം ഉള്ളത്. അപ്പൊ നമ്മള് 1, 9, 10, 11 ഒരു ഗ്രൂപ്പ്, 12, 13, 14 രണ്ടാമത്തെ ഗ്രൂപ്പ്, 15, 16, 17, 18 അപ്പൊ 4 ഗ്രൂപ്പായിട്ടാണ് നമ്മുടെ മന്ത്രങ്ങൾ നമ്മൾ ഇനി പഠിക്കാനുള്ളത്. 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് 9, 10, 11 വിദ്യയുടെയും അവിദ്യയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് ആക്കുന്നത്. വിദ്യയുടെ അറിവിന്റെ അടിസ്ഥാനത്തിൽ, അതായത് അറിവിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അവിടെ ഗ്രൂപ്പ് തിരിക്കുന്നത്. അപ്പൊ അവിടെ വിദ്യ അവിദ്യ. അപ്പൊ വിദ്യ എന്ന് വെച്ചാൽ നമുക്കറിയാം അറിവാണ്. അവിദ്യ എന്ന് വെച്ചാല് നമുക്കറിയാം അറിവില്ലാത്തത്, അതിനാണ് അവിദ്യ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വിദ്യ എന്ന് പറയുന്നത് സാധാരണ വിദ്യ എന്ന് വെച്ചാൽ അറിവാണ്. പക്ഷെ ഇവിടെ ഈ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്, 9ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത് വിദ്യയുടെ അവിദ്യ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ ഇവിടെ വിദ്യ എന്ന് പറഞ്ഞാല് തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ്. അപ്പൊ നമ്മൾ 9ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, തെറ്റായിട്ടുള്ള അറിവ്, ആധ്യാത്മിക ജ്ഞാനം നേടുന്നവര് അന്ധകാരത്തിലേക്ക് പ്രവേശിക്കും. പിന്നെ അവിദ്യ, അവിദ്യ എന്ന് വെച്ചാൽ അവിടെ എന്താണ്? ഭൗതികമായ അറിവാണ്. ഭൗതികമായ അറിവ്, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ പഠിക്കുന്ന ഡിഗ്രി, PG ഇതൊക്കെ അതൊക്കെ ഭൗതികമായ അറിവുകളാണ്. അതും നമ്മൾ എവിടേക്കാ കൊണ്ടുപോകുന്നത്? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. അന്ധകാരത്തിലേക്ക് എന്ന് പറയാൻ കാരണം ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് എന്ത് ശരിക്കും പ്രകാശം എന്ന് പറയുന്നത് അല്ലെ. അജ്ഞത മാറാന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ച് അറിവില്ലെങ്കിൽ നമ്മൾ അജ്ഞരാണ്, അന്ധകാരാണ്. അവിടെ എപ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടുന്നത്? അപ്പോഴാണ് നമുക്ക് അവിടെ വെളിച്ചം കിട്ടുന്നത്. അതുകൊണ്ടാണ് അവിടെ അന്ധകാരം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യ നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും, അവിദ്യ നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നാണ് ഏതിൽ പറയുന്നത്? 9ാമത്തെ മന്ത്രത്തില് നമ്മൾ പഠിക്കുന്നത്. വിദ്യ അവിദ്യയും രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത് അവിടെ. കാരണം അവിടെ വിദ്യ എന്ന് പറയുന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനവും, ആ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം നമുക്ക് എങ്ങനെ കിട്ടുന്നത്? മായ അപഹൃത ജ്ഞാനം, അതായത് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര് അവരെന്താ വിചാരിക്കുന്നത്? അവർ നേടിയ അറിവുകളെല്ലാം ശരിയാണെന്ന് അവർ ചിന്തിക്കുന്നു, അവരത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ അത് നമുക്ക് തെറ്റായ രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞു ഈ ശാസ്ത്രങ്ങളുടെ ലക്ഷ്യം നമുക്ക് എന്താണ്? വേദശാസ്ത്രങ്ങളൊക്കെ പഠിക്കുന്നത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാ? ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടാ. പക്ഷെ നേരെ മറിച്ച് നമ്മള് പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണെന്ന് നമ്മൾ പറഞ്ഞാൽ അതെന്താണ്? തെറ്റായ അറിവാണത്. തെറ്റായ അറിവാണ് അല്ലെ. നമ്മള് വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാനെ അറിയാന്നുള്ളതാണ്. നമുക്ക് അതിൽ നിന്ന് പുണ്യഫലങ്ങൾ പാപഫലങ്ങൾ അനുഭവിക്കാനല്ല. നമ്മളെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ അറിയുക എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ ലക്ഷ്യം. അല്ല നേരെ മറിച്ച് നമ്മൾ പറയാണ് അതുകൊണ്ട് നമുക്ക്
എന്താണ് പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയാണ് പറഞ്ഞ അവിടെ തെറ്റായ അറിവാണത്. അപ്പൊ അങ്ങനത്തെ അറിവ് നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകും? അജ്ഞാനത്തിലേക്ക് കൊണ്ടുപോകും. പിന്നെ അതുപോലെ തന്നെ ഭൗതികമായിട്ടുള്ള ജ്ഞാനം അതും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ രണ്ടും വിദ്യ അവിദ്യ നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് 9ൽ പഠിച്ചു. 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് അവിടെ വിദ്യ എന്ന് പറയുന്നത് ശരിയായ ജ്ഞാനം. ശരിയായ ജ്ഞാനം എന്ന് വെച്ചാൽ ആരെ കുറിച്ചുള്ള ജ്ഞാനമാണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. അപ്പൊ ശരിയായ ജ്ഞാനം അത് ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ശരിയായ വിദ്യ കൊണ്ട് ഒരു ഫലവും കിട്ടും, അവിദ്യ കൊണ്ട് വേറൊരു ഫലം കിട്ടും. അവിടെ അവിദ്യ അത് തന്നെയാണ്, ഭൗതിക ജ്ഞാനം തന്നെയാണ്. അപ്പൊ ശരിയായ ജ്ഞാനം നേടുന്നത് കൊണ്ട് നമുക്ക് ഒരു ഫലവും, ഭൗതിക ജ്ഞാനം നേടുന്നത് കൊണ്ട് വേറൊരു ഫലവും കിട്ടുന്നതാണ്. നമുക്ക് ആരിൽ നിന്നാണ് കേൾക്കുന്നത്? ധീരന്മാരിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ വിദ്യ കൊണ്ട് ഒരു ഫലവും അവിദ്യ കൊണ്ട് വേറൊരു ഫലവും കിട്ടും എന്നുള്ളത് ധീരന്മാരിൽ നിന്നും കേട്ടിട്ടുണ്ടെന്നാണ് 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ 9ൽ നമ്മൾ കണ്ടു വിദ്യ അവിദ്യ രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. 10ാമത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു വിദ്യ കൊണ്ട് ഒരു ഫലവും അവിദ്യ കൊണ്ട് വേറൊരു ഫലമാണെന്നുള്ളത് ധീരന്മാരിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുണ്ടെന്ന് 10ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു. 11ാമത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞത് വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ വിദ്യ എന്താണെന്നും അറിയണം, അവിദ്യ എന്താണെന്നും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് രണ്ടും മനസ്സിലായാലാണ് ഏതാണ് ശരിയെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ, അല്ലെ? അപ്പൊ അതുകൊണ്ട് രണ്ടും അറിഞ്ഞാലാണ് നമുക്ക് ആ ജനന മരണ ചക്രത്തെ മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തെ മറികടന്ന് അമൃതത്വം ആസ്വദിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് വിദ്യയും അറിയണം, അവിദ്യയും അറിയണം. അപ്പൊ 1ാമത്തെ ഗ്രൂപ്പ് അറിവിന്റെ അടിസ്ഥാനത്തില് വിദ്യ അവിദ്യ. 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നു വിദ്യയും അവിദ്യയും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നു വിദ്യ കൊണ്ട് ഒരു ഫലം അവിദ്യ കൊണ്ട് വേറൊരു ഫലം, രണ്ടിനും രണ്ട് ഫലമാണെന്ന് ധീരന്മാരിൽ നിന്നും കേട്ടിട്ടുണ്ട്. 3ാമത്തെ മന്ത്രത്തിൽ പറയുന്നു വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ജനന മരണ ചക്രത്തെ മറികടന്ന് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് 9, 10, 11. ക്ലിയർ ആയോ? അടുത്തത് 12, 13, 14 മന്ത്രത്തിൽ പറയുന്നത് ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് എന്ത് ഗ്രൂപ്പ് തിരിക്കുന്നത്. മറ്റേ നമ്മൾ പറഞ്ഞു അറിവിന്റെ അടിസ്ഥാനത്തില്, ഇവിടെ ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് തിരിക്കുന്നത്. ആരാധന എന്ന് പറയുമ്പോ 2 തരത്തിൽ ആരാധന. ഒന്ന് ഭഗവാൻ ആരാധിക്കുന്നവരും ഒന്ന് ദേവന്മാരെ ആരാധിക്കുന്നവരും. 2 പേരാണ്. ഒന്ന് ദേവന്മാരെ ആരാധിക്കുന്നവര്, ഒന്ന് ഭഗവാനെ ആരാധിക്കുന്നവര്. അപ്പോ ഫസ്റ്റത്തിൽ പറയുന്നത് ഭഗവാൻ എന്ന് പറയുമ്പോ ആ പരമസത്യത്തിന്റെ ബ്രഹ്മത്തെ ആരാധിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ആദ്യത്തെ മന്ത്രം 12ാമത്തെ മന്ത്രത്തില് ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരെ കുറിച്ചും ദേവന്മാരെ ആരാധിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവര് എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകും. ദേവന്മാരെ ആരാധിക്കുന്നവര് ഇരുളടഞ്ഞ ലോകത്തിലേക്ക്, അന്ധകാരത്തിലേക്ക് പോകും. അവിടെ ഉദ്ദേശിക്കുന്നത് ഈ ഭൗതിക പ്രപഞ്ചം എന്താണ്? ദുഃഖാലയമാണ്. അത് ദുഃഖം നിറഞ്ഞ സ്ഥലം എവിടെയാണ്? അന്ധകാരം നിറഞ്ഞ സ്ഥലം തന്നെയാണ്, അല്ലെ? അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവർ എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകും. ബ്രഹ്മത്തെ ആരാധിക്കുന്നവര്, ഭഗവാൻ ഒരു രൂപമില്ല, ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ അവരെന്താണ്? അവർ അതിനേക്കാളും ഇരുട്ടിലേക്ക് പോകും. അവര് അതിനേക്കാളും ഇരുട്ടിലേക്ക് പോകുന്നതാണ് പറഞ്ഞത്. കാരണം ഭഗവാനെ കുറിച്ച് നമ്മൾ ആരെ അറിയേണ്ടത്? സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെയാണ് നമുക്ക് അറിയേണ്ടത്. ആ ബ്രഹ്മത്തെ ആരാധിക്കാന്ന് വെച്ചാൽ ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിചാരിക്കുന്നവരാണ്. ഒരു രൂപമില്ലാതെ ചിന്തിക്കാന്ന് പറഞ്ഞാൽ അവിടെ എന്തില്ല? അവർക്ക് ഇരുട്ടാണ് അവിടെ, അല്ലെ? അവര് ഭഗവാനെ തന്നെ മനസ്സിലാക്കുന്നില്ല അവര്. അപ്പൊ അവരും അന്ധകാരത്തിലേക്ക്. അപ്പൊ ഇവിടെ ഫസ്റ്റത്തിൽ പറയുന്നത് ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് ഇരുട്ടിലേക്ക് പോകും, ദേവന്മാരെ ആരാധിക്കുന്നവരും അന്ധകാരത്തിലേക്ക്. അപ്പൊ 2 കൂട്ടരും അന്ധകാരത്തിലേക്ക് പോകുന്നതാണ് ഇതിൽ പറയുന്നത്, 12ൽ പറയുന്നത്. അതായത് 9ൽ പറഞ്ഞ പോലെ തന്നെ വിദ്യയും അവിദ്യയും രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞു. 12ൽ പറഞ്ഞു ദേവന്മാരെ ആരാധിക്കുന്നവരും ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും, അവ്യക്തമായിട്ടുള്ള ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ 2 കൂട്ടരും അന്ധകാരത്തിലേക്ക് പോകുന്നാണ് 12ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്. ഇനി 13ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? അപ്പൊ ഇവിടെ 12ല് ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു? ബ്രഹ്മമാണ്. അതായത് അവിടെ ആരാധന ആരില്ല നടക്കുന്നത്? ഭഗവാനിലല്ല, ആ പരമസത്യത്തിന്റെ ബ്രഹ്മഭാവത്തെയാണ് ആരാധിക്കുന്നത്. അടുത്ത മന്ത്രത്തില് 13ാമത്തെ മന്ത്രത്തില് എന്തിനാണ് ആരാധിക്കുന്നത്? ഭഗവാനെയാണ് ആരാധിക്കുന്നത്. മറ്റേതില് ബ്രഹ്മമായിരുന്നു, ഇവിടെ പരമസത്യത്തിന്റെ ആ ഭഗവാൻ സാക്ഷാത്കാർ ഭഗവാനെയാണ് ആരാധിക്കുന്നത്. അപ്പൊ ഭഗവാൻ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം കിട്ടും,
ദേവന്മാരെ ആരാധിക്കുന്നതുകൊണ്ട് വേറൊരു ഫലം കിട്ടും എന്ന് ആരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്? ധീരന്മാരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലമാണെന്ന് ധീരന്മാരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് 13ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. നമ്മൾ മുന്നത്തെ 10ാമത്തിൽ നമ്മൾ പറഞ്ഞു വിദ്യ കൊണ്ട്, അതായത് വിദ്യ കൊണ്ട് ഒരു ഫലവും അവിദ്യ കൊണ്ട് വേറൊരു ഫലം കിട്ടുന്ന ധീരന്മാരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ പറഞ്ഞു ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലമാണെന്നും ധീരന്മാരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് 13ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്. 14ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് എന്താണ്? രണ്ടും അറിയണം. ഭഗവാനെ കുറിച്ചും അറിയണം, ഈ പ്രപഞ്ചത്തെ കുറിച്ച്, അതായത് ഭൗതിക ലോകത്തെ കുറിച്ചും അറിയണം, ആത്മീയ ലോകത്തെ കുറിച്ചും അറിയണം. രണ്ട് പ്രപഞ്ചത്തെ കുറിച്ചും ആത്മീയ ലോകത്തെയും ഭൗതിക ലോകത്തെയും കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തെ മറികടന്ന് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഈ ഭഗവാനെ കുറിച്ച് അറിയാന്ന് വെച്ചാൽ എങ്ങനെയാണ്? ഭഗവാന്റെ നാമ രൂപ ഗുണം ലീലകള് എന്നിവയെ കുറിച്ച് അറിയണം. ഭഗവാനെ കുറിച്ച് അറിയാന്ന് പറഞ്ഞാൽ ഈ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച് അറിയാന്ന് വെച്ചാൽ എങ്ങനെയായിരിക്കണം? ഈ ഭൗതിക പ്രപഞ്ചത്തില് ദേവന്മാരായിട്ടുള്ള ജീവാത്മാക്കളുണ്ട്, മനുഷ്യരായിട്ടുള്ള ജീവാത്മാക്കളുണ്ട്, മൃഗങ്ങളുണ്ട്. ഈ പറഞ്ഞ എല്ലാ ജീവാത്മാക്കളെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? അതില് ആ നിത്യമായിട്ടുള്ള ഭഗവത് സച്ചിദാനന്ദമായിട്ടുള്ള ജീവിതം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. നമുക്ക് ആ മരണത്തെ അതിക്രമിച്ച്, ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് ആ സച്ചിദാനന്ദമയമായിട്ടുള്ള ജീവിതം ആസ്വദിക്കണമെങ്കിൽ നമുക്ക് രണ്ടും അറിയണം. ഭഗവാനെ കുറിച്ച് അറിയണം, ദേവന്മാരെ കുറിച്ച് അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ മരണചക്രത്തെ മറികടന്ന് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ 6 മന്ത്രം നമ്മൾ പറഞ്ഞു. ഇതിലിപ്പോ നമ്മൾ പറഞ്ഞതാണ് ലാസ്റ്റത്തില് 14ാമത്തില് ദേവന്മാരെ കുറിച്ച് അറിയണം, ഭഗവാനെ കുറിച്ച് അറിയണം. അതായത് ഭഗവാനെ കുറിച്ച് അറിയാന്ന് വെച്ചാൽ ഭഗവാന്റെ നാമം രൂപം ഗുണം ലീലകൾ എല്ലാതും നമ്മൾ അറിയണം. ദേവന്മാരെ കുറിച്ച് അറിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭൗതിക പ്രപഞ്ചത്തില് ദേവന്മാരായിട്ടുള്ള ജീവാത്മാക്കളുണ്ട്, മനുഷ്യരായിട്ടുള്ള ജീവാത്മാക്കളുണ്ട്, മൃഗങ്ങള്, അങ്ങനെ പലതരത്തിലുള്ള ജീവാത്മാക്കളുണ്ട്. ഇതിന് ഓരോന്നിനെ കുറിച്ച് അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഇതിനെ പൂർണ്ണമായിട്ട് അറിഞ്ഞാൽ മാത്രമേ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടന്ന് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് 14ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. മനസ്സിലായതും 3ഉം? ഈ 2 മനസ്സിലായി. ഇപ്പൊ ആദ്യത്തെ 3 പിന്നത്തെ 3 ഇനി അടുത്തത് 15, 16. 15, 16 നമ്മൾ പറഞ്ഞു പ്രാർത്ഥനയാണ്. സ്വയംഭൂ മനു യജ്ഞാവതാരത്തോട്, ഭഗവാന്റെ യജ്ഞാവതാരത്തോട് നടത്തുന്ന പ്രാർത്ഥനയാണ് 15ഉം 16ഉം മന്ത്രത്തില്. 15ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് എങ്ങനെയാണ്? ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ജീവാത്മാക്കൾക്കും ജീവജാലങ്ങൾക്കും ആധാരമായിട്ടുള്ള ഭഗവാനെ, എന്താണ്? അങ്ങയുടെ മുഖം എന്തുകൊണ്ട് മൂടപ്പെട്ടിരിക്കുകയാണ്? ബ്രഹ്മജ്യോതി കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ആ ബ്രഹ്മജ്യോതി മാറ്റി അങ്ങയുടെ തിരുമുഖം ദർശിക്കാനായിട്ടുള്ള അവസരം തന്നാലും എന്നാണ് ആര് പ്രാർത്ഥിക്കുന്നത്? ഒരു ഭക്തൻ പ്രാർത്ഥിക്കുന്നത്. ആ ഭക്തന്റെ പ്രാർത്ഥനയാണ് അവിടെ. അതായത് എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായിട്ടുള്ള എല്ലാ ജീവാത്മാക്കളും ആരുടെ അംശമാണ്? ഭഗവാന്റെ അംശമാണ്. എല്ലാ ജീവാത്മാക്കൾക്കും ആധാരമായ ഭഗവാനെ, അങ്ങയുടെ മുഖം ഈ അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന എന്തുകൊണ്ടാണ്? ബ്രഹ്മജ്യോതി. ബ്രഹ്മജ്യോതി കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ആ ബ്രഹ്മജ്യോതി മാറ്റി എനിക്ക് ദർശന യോഗ്യമാക്കിയാലും എന്നാണ് ഇവിടെ ആര് പ്രാർത്ഥിക്കുന്നത്? ഈ ഒരു ഭക്തന്റെ പ്രാർത്ഥനയാണ് അവിടെ. അത് ആരാണ് പ്രാർത്ഥിക്കുന്നത്? സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥനയാണത്. അപ്പൊ യജ്ഞാവതാരത്തോട്, ഭഗവാന്റെ യജ്ഞാവതാരത്തോട് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പൊ അങ്ങയുടെ മുഖം ദർശിക്കാനായിട്ടുള്ള അവസരം തരണേ എന്നാണ് പറയുന്നത്. കാരണം ഭഗവാന്റെ മുഖം എങ്ങനെയാണ്? ബ്രഹ്മജ്യോതി കൊണ്ട് മറച്ചിരിക്കുകയാണ്. ആ ബ്രഹ്മജ്യോതി മാറ്റി പരിശുദ്ധ ഭക്തന് ദർശനമേകിയാലും എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത് 15ാമത്തെ മന്ത്രത്തില്. 16ാമത്തെ മന്ത്രത്തില് 15 അപ്പൊ ഭഗവാന്റെ മുഖം ദർശിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. 16ാമത്തെ മന്ത്രത്തില് ഭഗവാന്റെ രൂപം കാണാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. ഭഗവാന്റെ രൂപം കാണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ ശരിക്കും സച്ചിദാനന്ദമയനായിട്ടുള്ള ഭഗവാനെ കാണാന്നാണ് അല്ലെ. അപ്പൊ അത് അങ്ങനെ ചെന്നിട്ട് ഇപ്പൊ ഇത് പറഞ്ഞ പോലെ തന്നെ ഓടിച്ച് നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാൻ പറ്റില്ല. ആദ്യം എന്ത് വേണം? കീർത്തിക്കണം ഭഗവാനെ. ഭഗവാനെ നമ്മൾ കീർത്തിച്ചിട്ട് വേണം ഭഗവാനെ കാണാൻ. കാരണം ഭഗവാന്റെ ആ സച്ചിദാനന്ദമയമായിട്ടുള്ള രൂപം കാണാൻ ദേവന്മാര് പോലും കാത്തിരിക്കുകയാണ്. അവർക്ക് പോലും കാണാൻ സാധിക്കാത്ത രൂപം കാണാനാണ് ഒരു ഭക്തൻ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ വേണം പ്രാർത്ഥിക്കാൻ? ഭഗവാനെ കുറെ കീർത്തിച്ചിട്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. അപ്പൊ എന്താ പറഞ്ഞത്? ഭഗവാനെ വിളിക്കാണ്. ആദി ദർശനിക, പ്രപഞ്ച രക്ഷക, സർവ നിയാമക തത്വമേ, ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി,
അങ്ങയുടെ ആനന്ദപരമായിട്ടുള്ള ആ രൂപം ദർശിക്കുന്നതിന് വേണ്ടി അതീന്ദ്രിയമായ കിരണങ്ങളുടെ ആ പ്രഭാപൂരത്തെ നീക്കി തന്നാലും, അങ്ങയുടെ സച്ചിദാനന്ദ രൂപമയമായിട്ടുള്ള ആ രൂപം കാണാൻ വേണ്ടിയിട്ട് ആ കണ്ണഞ്ചിക്കുന്ന ആ പ്രഭാപൂരത്തെ നീക്കി തന്നാലും അങ്ങയോടുള്ള ഒരു ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. അപ്പൊ അങ്ങയോട് എനിക്കുള്ള ബന്ധം എങ്ങനെയാണ്? സൂര്യനോടുള്ള ബന്ധം പോലെയാണെന്ന് പറഞ്ഞ ഭഗവാനെ പ്രാർത്ഥിക്കണം. എങ്ങനെയാണ് നമ്മൾ പറയണത്? അത് ഭഗവാനെ അതികീർത്തിക്കണം. എന്ത് വേണം നമുക്ക് പറയാം? ഭഗവാനെ കൃത്യ പ്രപഞ്ച രക്ഷക, ആദി ദർശനിക, സർവനിയാമക തത്വമേ, നമ്മുടെ അഭ്യുതകാംക്ഷി, ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, പിന്നെ മാനവരാശിയുടെ പൂർവ്വ പിതാക്കളുടെ ശുഭകാംക്ഷി, അങ്ങയുടെ ആനന്ദപൂർണമായിട്ടുള്ള സച്ചിദാനന്ദമയമായിട്ടുള്ള അങ്ങയുടെ രൂപം ആ കണ്ണഞ്ചിപ്പിക്കുന്ന എന്താണ് ബ്രഹ്മജ്യോതിയാൽ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അത് മാറ്റി നീക്കി അങ്ങയുടെ ദർശനം തന്നാലും അങ്ങയോട് എനിക്കുള്ള ബന്ധം എങ്ങനെയാണ്? സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. സൂര്യൻ രശ്മി പോലെയാണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് പ്രാർത്ഥിക്കുന്നത്? ആദിദർശനിക, പ്രപഞ്ച രക്ഷക, പൂർവ്വ പിതാക്കളുടെ അഭ്യുതകാംക്ഷി, മാനവരാശിയുടെ ലക്ഷ്യസ്ഥാനം. നമ്മുടെ ലക്ഷ്യസ്ഥാനം ആരാണ്? ഭഗവാനാണ്. ഈ പ്രപഞ്ചത്തിന്റെ നാഥനായിട്ടുള്ള ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ ആ സച്ചിദാനന്ദമയമായിട്ടുള്ള രൂപം, ആ ബ്രഹ്മജ്യോതി മാറ്റി എനിക്ക് ദർശനയോഗ്യമാക്കിയാലും. കാരണം അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യന് ബന്ധം പോലെയാണ്, ബന്ധം പോലെയാണെന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അത് മനസ്സിലായോ? 16-ാമത്തെ. ഇനി 17-ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? 17ഉം 18ഉം മരണസമയത്തുള്ള അപ്പൊ 15ഉം 16ഉം അല്ലെ? 15ഉം 16ഉം ഭഗവാന്റെ മുഖം കാണിച്ചു തരാനും പിന്നത്തെ ഭഗവാന്റെ രൂപം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനയാണ്. ഈ 17ഉം 18ഉം എന്ന് പറയുന്നത് എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഭഗവാൻ മരണസമയത്തുള്ള പ്രാർത്ഥന. മരണസമയത്തുള്ള നമ്മൾ ഈ ജന്മത്തിലെ പ്രാർത്ഥന, പിന്നെ പൂർവ്വജന്മങ്ങളെ കുറിച്ച് 2 തരത്തിലുള്ള പ്രാർത്ഥനയാണ് എന്ത് ഈ പറയുന്നത്. 17-ാമത്തിൽ പറയുന്നത് എന്താണ്? എന്റെ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു ഈ പ്രപഞ്ചത്തിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തില് ഭഗവാനെ ഞാൻ അങ്ങയോട് എന്താ പറയണത്? അങ്ങേക്ക് വേണ്ടി ഞാൻ ചെയ്ത എല്ലാ കൃത്യങ്ങളും അങ്ങ് ഓർക്കണേ. കാരണം അങ്ങ് ആരാണ്? ആത്യന്തികമായിട്ടുള്ള ഭോക്താവായതുകൊണ്ട് എനിക്ക് അങ്ങേക്ക് വേണ്ടി ഞാൻ ചെയ്തതെല്ലാം ഓർക്കണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ പ്രപഞ്ചത്തിന്റെ നാഥനായിട്ടുള്ള ഭഗവാനോട് പ്രാർത്ഥിക്കാണ്, എന്റെ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു ഈ പ്രപഞ്ചത്തിൽ അലിഞ്ഞു ചേരട്ടെ. ആ സമയത്ത് അപ്പൊ ആ ഒരു സമയത്ത് പ്രാർത്ഥനയാണ്, ശരീരം ഭസ്മമായി തീരട്ടെ, പ്രപഞ്ചത്തില് എന്റെ വായു പ്രപഞ്ചവായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സമയത്ത് അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ് എന്ത്? ഭഗവാനെ ഞാൻ ചെയ്ത എല്ലാ കൃത്യങ്ങളും ഓർത്തിട്ട്, കാരണം അങ്ങ് ആരാണ്? പരമഭോക്താവാണ്. അല്ലെ? എന്റെ എല്ലാ കൃത്യങ്ങളും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തികമായ ഭോക്താവായാൽ അങ്ങേക്ക് വേണ്ടി ഞാൻ ചെയ്തതെല്ലാം ഓർക്കണമേ. ഇവിടെ ഭഗവാനോട് പറയുന്നത്, ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുന്നത്, ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്ത എല്ലാ കൃത്യങ്ങളും ഓർക്കണേ. അങ്ങ് പരമഭോക്താവായതുകൊണ്ട് തന്നെ, ആത്യന്തിക ഭോക്താവാണ് അങ്ങ്, അങ്ങേക്ക് വേണ്ടി ഞാൻ ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണേ എന്നാണ് ഇവിടെ ആര് പ്രാർത്ഥിക്കുന്നത്? സ്വയംഭൂ മനു പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അതാണ് 17-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. 18-ാമത്തെ മന്ത്രത്തില് നമുക്ക് ഈ ജന്മത്തിൽ ചെയ്തത് മാത്രമേ നമുക്ക് അറിയുന്നുള്ളൂ, പൂർവ്വജന്മങ്ങളിലൊന്നും നമുക്ക് അറിയില്ല. അപ്പൊ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ്, പൂർവ്വജന്മങ്ങളിൽ നമ്മൾ ചെയ്ത കൃത്യങ്ങളും നന്നായി അറിയുന്ന ഭഗവാൻ എന്ത് ചെയ്യണം? ആ നമ്മുടെ വഴിയിലെ തടസ്സങ്ങൾ മാറ്റിത്തരാനായിട്ട്. നമ്മുടെ ആത്യന്തിക ലക്ഷ്യം നമുക്ക് എന്താണ്? ഭഗവാനെ പരമപദം പ്രാപിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ആ വഴിയിലെ തടസ്സങ്ങൾ മാറ്റിത്തരാനായിട്ട്, നമ്മളെ പുരോഗതിയിലെ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് നമ്മളവിടെ പ്രാർത്ഥിക്കുന്നത്. 18-ാമത്തെ മന്ത്രത്തില് ഭഗവാനെ ഇവിടെ അഗ്നിയോടാണ് ഭഗവാൻ ഉപമിച്ചിരിക്കുന്നത്. അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. അപ്പം അഗ്നിയെ പോലെ തേജസ്വിയായിട്ടുള്ള സർവേശ്വര, പിന്നെ എന്താണ്? സർവശക്ത, അങ്ങയുടെ കാൽക്കല് സാഷ്ടാംഗം വീണുകൊണ്ട് പറയാണ്. എന്താണ് പറയുന്നത്? അങ്ങയെ പ്രാപിക്കുന്നതിനു തക്ക ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും, അങ്ങയെ പ്രാപിക്കുന്നതിനുള്ള ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും. കാരണം കഴിഞ്ഞു പോയ കാലങ്ങളിൽ എന്തെല്ലാം ചെയ്തതെന്ന് നല്ല പോലെ അറിയാവുന്ന അങ്ങയ്ക്ക്, ഞാൻ എന്തൊക്കെയാണ് കഴിഞ്ഞു പോയ കാലങ്ങളിൽ ചെയ്തിട്ടുള്ളതെന്ന് നല്ലതുപോലെ അറിയാവുന്ന അങ്ങ് എന്റെ പൂർവ്വ പാപ കർമ്മങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയില് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് ഇവിടെ ആര് പ്രാർത്ഥിക്കുന്നത്? ഈ സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥന തന്നെ. അപ്പൊ അഗ്നിയെ പോലെ തേജസ്വിയായ ഭഗവാനെ, സർവശക്ത, സർവേശ്വര, നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുകയാണ്. എന്താണ്?
ഈ ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും. കാരണം പൂർവ്വജന്മങ്ങളില് എന്തെല്ലാമാണോ ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് നല്ല പോലെ അറിയുന്ന അങ്ങ് എന്ത് ചെയ്യണം? എന്റെ വഴിയിലെ തടസ്സങ്ങൾ മാറ്റിത്തരണം എന്നാണ് പറയുന്നത്. ആ കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിക്കുക, എന്റെ വഴിയിലെ തടസ്സങ്ങൾ മാറ്റി തരണേ എന്നാണ് ഇവിടെ ആര് പ്രാർത്ഥിക്കുന്നത്? മനു പ്രാർത്ഥിക്കുന്നത്. അപ്പോ 18 മന്ത്രത്തിൽ ആദ്യത്തെ 3 മന്ത്രം വിദ്യയുടെയും അവിദ്യയുടെയും അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് ആക്കിയിട്ട് പറഞ്ഞു. 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു 2ഉം അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. 10 നമ്മൾ പറഞ്ഞു 2നും 2 ഫലാണെന്ന് ധീരന്മാര് പറഞ്ഞിട്ടുണ്ട്. 11 നമ്മൾ പറഞ്ഞു 2ഉം അറിയണം, എങ്കിൽ മാത്രമേ നമുക്ക് ജന്മമരണ ചക്രത്തിൽ നിന്ന് മറികടക്കാൻ സാധിക്കുള്ളൂ. പിന്നത്തത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് ആക്കിയിരിക്കുന്നത്. ദേവന്മാരുടെ, ഭഗവാന്റെ. ആദ്യത്തില് ഭഗവാന്റെ അല്ല, ആ ബ്രഹ്മത്തെയാണ് പറയുന്നത്. ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ അന്ധകാരത്തിലേക്ക് പോകും, ദേവന്മാരെ ആരാധിക്കുന്നവരും അന്ധകാരത്തിലേക്ക് പോകുന്നു കണ്ടു. പിന്നത്തെ മന്ത്രത്തിൽ പറഞ്ഞു ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലാണെന്ന് ധീരന്മാര് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നത്തെ പറഞ്ഞു 2ഉം അറിയണം, ദേവന്മാരെ കുറിച്ച് അറിയണം, ഭഗവാനെ കുറിച്ച് അറിയണം. ഭഗവാനെ കുറിച്ച് അറിയാന്ന് വെച്ചാൽ ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ച് അറിയണം. ദേവന്മാരെ കുറിച്ച് അറിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചും ആ പ്രപഞ്ചത്തിലുള്ള ജീവാത്മാക്കള്, ദേവന്മാരുണ്ട്, മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, ഇവരെ കുറിച്ചെല്ലാം അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടന്ന് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അടുത്തത് 2 മന്ത്രത്തിൽ പറയുന്നത് സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥനകളാണ് പറഞ്ഞത്. ഒന്ന് എന്താണ് പ്രാർത്ഥിക്കുന്നത്? മുഖം, ഭഗവാന്റെ മുഖം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനയാണ്. അപ്പൊ ഭഗവാനെ പ്രാർത്ഥിക്കാണ്, പ്രപഞ്ച രക്ഷക ആദിദർശനിക എന്ത് വേണം? ഭഗവാന്റെ അങ്ങയുടെ മുഖം അങ്ങയുടെ തന്നെ ബ്രഹ്മജ്യോതി കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ആ ബ്രഹ്മജ്യോതി മാറ്റി അങ്ങയുടെ മുഖം ദർശനയോഗ്യ മാറ്റിയാലെന്നാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നത്തേല് ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ആദ്യം തന്നെ ഭഗവാനെ കീർത്തിക്കാണ്. സർവ രക്ഷക, പ്രപഞ്ചത്തിന്റെ നാഥ, എല്ലാവരുടെയും അഭ്യുതകാംക്ഷി എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണെന്ത്? അങ്ങയുടെ രൂപം ആ അങ്ങയുടെ തന്നെ പ്രഭാപുരം കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്, അത് മാറ്റിയിട്ട് അങ്ങയുടെ രൂപം ദർശനയോഗ്യമാക്കി മാറ്റിയാലും എന്നാണ് അതിൽ പറയുന്നത്. ഇനി 17ഉം 18ഉം മരണസമയത്തുള്ള പ്രാർത്ഥന. ആദ്യത്തെ മന്ത്രത്തിൽ പറയുന്നത് ഈ ജന്മത്തില്, ഈ ജന്മത്തില് ചെയ്തിട്ടുള്ള എല്ലാ കൃത്യങ്ങളും ഓർത്ത് അങ്ങ് എന്ത് ചെയ്യണം? ഞാൻ ചെയ്തിട്ടുള്ള, അങ്ങയോട് ചെയ്തിട്ടുള്ള കൃത്യങ്ങളും എല്ലാം സ്മരിക്കണേ എന്നാണ് ആര് പറയുന്നത്? ഇവിടെ പ്രാർത്ഥിക്കുന്നത്. 17ാമത്തെ മന്ത്രത്തിൽ പ്രാർത്ഥിക്കുന്നത് ശരീരം ഭസ്മമായി തീരട്ടെ, വായു പ്രപഞ്ചവായുവിൽ അലിഞ്ഞു തീരട്ടെ, ഈ സമയത്ത് ഞാൻ അങ്ങേക്ക് വേണ്ട എല്ലാ കൃത്യങ്ങളും അങ്ങ് സ്മരിക്കണം. കാരണം അങ്ങ് ആരാണ്? ആത്യന്തിക ഭോക്താവായത് കൊണ്ട് തന്നെ എന്തൊക്കെയാണോ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തത് അതെല്ലാം ഓർക്കണം എന്നാണ് പറയുന്നത്. 18ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് അങ്ങേ പ്രാർത്ഥിക്കാണ്. എന്താണ്? തേജസ്വി ആയിട്ടുള്ള സർവേശ്വര, അഗ്നിയെ പോലെ തേജസ്വി ആയിട്ടാണ് പറയുന്നത്. അഗ്നിക്ക് എന്തിനുള്ള കഴിവുണ്ട്? നമ്മൾ നാമം ജപിക്കും തോറും നമ്മുടെ പാപങ്ങൾ ഇല്ലാതാക്കാനായിട്ട്, എരിച്ചു കളയാനുള്ള കഴിവ് എന്തിനുണ്ട്? അഗ്നിക്കുണ്ട്. അതിനെ ചുട്ടരിച്ച് ചാമ്പലാക്കി കളയാനായിട്ട്. അപ്പൊ എത്രത്തോളം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമോ നമ്മുടെ പാപങ്ങൾ അവിടെ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. പറയുന്നതാണ്, നമസ്കാര വചനങ്ങൾ കൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴാണ്, ഭഗവാനെ പ്രാപിക്കാൻ തക്കവണ്ണം ശരിയായ മാർഗത്തില് എന്നെ നയിച്ചാലും. അപ്പൊ കഴിഞ്ഞ കാലങ്ങളില്, അതിന്റെ പോയിന്റ് മെയിൻ ഇതാണ് പറയുന്നത്, കഴിഞ്ഞ കാലങ്ങളില് എന്തൊക്കെയാണ്, കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന് അങ്ങേക്ക് നന്നായി നന്നായി അറിയാവുന്ന അങ്ങ് എന്നെ എന്ത് ചെയ്യണം? ആ പൂർവ്വ പാപകർമ്മങ്ങളിൽ നിന്ന് മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയില് തടസ്സങ്ങൾ ഉണ്ടാവാതിരിക്കണേ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? പ്രാർത്ഥിക്കുന്നത്. ഹരേ കൃഷ്ണ. മനസ്സിലായോ? മനസ്സിലായി മാതാജി.